ആക്ഷൻ. അപ്പോൾ നമസ്കാരം ഗൈസ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ചിക്കൻ വരട്ടിയതാണ്. നമുക്ക് ഷോയിലേക്ക് പോകാം. കമാൺ. അപ്പോൾ നമ്മുടെ അടുപ്പിൽ ചെടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ആവശ്യം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടായ ശേഷം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നതാണ് കടുക് ഇട്ട് കൊടുക്കണം. നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലും ഇടിയാപ്പം ഇട്ട് കൊടുക്കാം. കറിവേപ്പില, രണ്ടും ആയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ശകലം ഇഞ്ചി, ഒരു 10 അല്ലി വെളുത്തുള്ളി, ഒരു 6 പച്ചമുളക്, അതോടൊപ്പം 4 ചെറിയ സവോളയും കൂടെ ചേർത്ത് നമുക്ക് നല്ലതൊന്ന് വഴറ്റിയെടുക്കാം. കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് വഴന്നുള്ള വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ. ചെറുവെള്ളം വഴണ്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കുക. അപ്പൊ നമ്മുടെ ക്യാപ്സിക്കം ഇട്ട് വഴറ്റി എല്ലാം ഉള്ളിയും വഴണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് നമുക്ക് ശകലം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ. ഞാൻ 2.5 ഇടുന്നുണ്ട്. ഓരോരുത്തർ എരിവിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ. മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യം ചേർത്താൽ മതി. 3 ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിലേക്ക് ശകലം ഗരം മസാലയും കൂടെ ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല കൊടുക്കുക. പച്ചവെള്ളം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മള് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലത് പച്ചവെള്ളം മാറുന്ന അപ്പൊ ശകലം പച്ചവെള്ളം പൊഴിച്ചു കൊടുക്കണം. ശകലം മതി, ഓവർ വേണ്ട. കാരണം ഓൾറെഡി ചിക്കനിൽ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് ശകലം പച്ചവെള്ളം ഒഴിച്ചെടുത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ. പച്ചമുളക് മാറി എല്ലാം വഴണ്ട് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ അരി വെച്ച് 1 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് വേവുന്ന നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പൊ നമ്മുടെ ചിക്കൻ വരട്ടി റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ. നിങ്ങൾ വെള്ളം ചേർത്ത് വെള്ളമുള്ളതുകൊണ്ട് ചിക്കൻ വരട്ടി റെഡിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ശകലം നമ്മുടെ കുരുമുളക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. കുരുമുളക് ഇളക്കിയതിനു ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിന ഇല ഒന്നുകൂടെ ഇളക്കി
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി പരീക്ഷിക്കുക. ചിക്കൻ വരട്ടിയത് നല്ല ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഉപ്പുണ്ട്, എല്ലാം പാകത്തിന് ട്രൈ ചെയ്യുക. ഓക്കെ.